Kiddo phone. Hello everyone, I am Mr. Kite and this is my friend letter K. K makes the sound k, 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 k. Hey, you know me, right? I am letter K. Meet my friend C. We both make the sound k, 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 k. Sound of letter C equals to sound of letter K. കൂട്ടുകാരെ, നമ്മൾ ഇന്ന് വരെ 10 ലെറ്റർ സൗണ്ട്സാണ് പഠിച്ചേക്കണേ. എത്ര? 10 സൗണ്ട്സ് പഠിച്ചു. ആ സൗണ്ട്സ് ഒക്കെ ഒന്ന് നോക്കണേ. ഇന്ന് നമ്മുടെ കൂടെ ഇതാ നോക്കിക്കേ, ഇതാരാ ഉള്ളത്? ഒരു കിറ്റൻ. കിറ്റൻ. ആ പൂച്ചയുടെ കൂടെ, പൂച്ചക്കുട്ടിയുടെ കൂട്ടുകാരൻ ആരാന്നറിയോ? ആരാണ്? കാംഗറു. എന്താണ്? കാംഗറു. ആ, ഇവര് രണ്ടുപേരുടെയും കൂട്ടത്തിലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ആ, നമ്മുടെ കിറ്റനും കാംഗറുവും കൂടി ഒരുമിച്ച് നടന്നു പോവായിരുന്നു കേട്ടോ. അങ്ങനെ നടന്നു പോയപ്പോഴത്തേക്കും അവിടെ ഒരു ഗ്രൗണ്ട് കണ്ടു. എന്ത് കണ്ടു? ഒരു ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടില് നമ്മുടെ ഒത്തിരി പിള്ളേരിരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. They were playing with kites. അവരെന്ത് വെച്ചാ കളിച്ചത്? kites. ആ, പട്ടം വെച്ചിട്ട് പറത്തി കളിക്കുമായിരുന്നു കേട്ടോ. ഇത് കണ്ടപ്പം നമ്മുടെ കിറ്റനും കാംഗറുവിനും ഇത് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടു. നമ്മുടെ കിറ്റനും കാംഗറുവിന് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടു. എന്ത് ഇഷ്ടപ്പെട്ടു? കൈറ്റ്. അങ്ങനെ ഇവർ രണ്ടുപേരും കിറ്റനും കാംഗറുവും കൂടി കൈറ്റ് പറത്തുവാട്ടോ. എങ്ങനെയാ പറത്തിയത്? ഭയങ്കര സന്തോഷത്തോടെ. kites are flying in the sky. എങ്ങനെ? kites are flying in the sky. kites are flying in the sky. kites are flying in the sky. flying in the sky. flying in the sky. അപ്പൊ ഇന്ന് നമ്മള് ലെറ്റർ കെയും കെയുടെ സൗണ്ടും കേട്ടല്ലേ? കെയുടെ സൗണ്ടും കെയുടെ സൗണ്ടും സെയിം ആട്ടോ. ഓക്കെ, അപ്പൊ ശരി, ബൈ.